ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം 12 ശ്ലോകം 2. സ്വയംഭൂമനു പ്രജകളെയൊക്കെ സൃഷ്ടിക്കാൻ നോക്കുമ്പോൾ ഭൂമിയെ കാണാനില്ല. ഭൂമി നോക്കുമ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോയിരിക്കുക. അങ്ങനെ മഹർഷിമാരോട് കൂടിയിട്ട് സത്യലോകത്തിൽ ചെന്നിട്ട് ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അങ്ങനെ സ്വയംഭൂമനു സങ്കടം ഉണർത്തുന്നു. 2-ാമത്തെ ശ്ലോകം. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്നാസ്ഥാനം സരോജഭവകൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭോ അംബോരുഹാക്ഷതവ പാദയുഗം വ്യചിന്തേത്. കഷ്ടം പ്രജാഃ സൃജതി മയി അവനിഃ നിമഗ്നാ സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇതി ഏവം ഏഷ കഥിതോ മനുന സ്വയംഭൂഃ അംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തേത്. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്നാ സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭോരംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തേത്. ഹേ അംബോരുഹാക്ഷ, അലയോ താമരക്കണ്ണ, യേഷഃ ഈ സ്വയംഭൂ ബ്രഹ്മാവ് മനുന സ്വയംഭൂ മനുവിനാൽ സരോജഭവ മയി പ്രജാഃ ബ്രഹ്മദേവ ഞാൻ പ്രജകളെ സൃജതി അവനിഹി സൃഷ്ടിക്ക് ഭൂമി നിമഗ്ന കഷ്ടം വെള്ളത്തിലാണ്ടിരിക്കുന്നു കഷ്ടം തത് പ്രജാനാം സ്ഥാനം കൽപ്പയ അതുകൊണ്ട് പ്രജകൾക്ക് വാസസ്ഥലമുണ്ടാക്കി തന്നാലും ഇത് ഏവം കഥിത എന്നിങ്ങനെ പറയപ്പെട്ടവനായിട്ട് തവ പാദയുഗം അവിടുത്തെ ഇരുചരണങ്ങളും വ്യചിന്തീത് നല്ലവണ്ണം ധ്യാനിച്ചു. അംബോരുഹാക്ഷ എന്ന സംബൂതി കണ്ണിൻ്റെ അഴക് മാത്രമല്ല പ്രസാദവും കാണിക്കണു. അതിൽ നിന്ന് ഭഗവാന്റെ പരമദയാലുത്വവും തോന്നുന്നു. അല്ലയോ താമരക്കണ്ണ, ഈ ബ്രഹ്മാവ് സ്വയംഭൂമനുവിനാൽ ബ്രഹ്മദേവ ഞാൻ പ്രജകളെ സൃഷ്ടിക്കെ ഭൂമി വെള്ളത്തിലാണ്ടിരിക്കുന്നു കഷ്ടം അതുകൊണ്ട് പ്രജകൾക്ക് വാസസ്ഥലം ഉണ്ടാക്കി തന്നാലും എന്നിങ്ങനെ പറയപ്പെട്ടവനായിട്ട് അവിടുത്തെ ഇരുചരണങ്ങളും നല്ലവണ്ണം ധ്യാനിച്ചു. അതായത് സ്വയംഭൂമനു പ്രജകളെ സൃഷ്ടിക്കാൻ നോക്കുമ്പോൾ ഭൂമി വെള്ളത്തിലാണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ പ്രജകൾക്ക് വാസസ്ഥലം ഉണ്ടാക്കി തരണമെന്ന് ബ്രഹ്മാവിൻ്റെ അടുത്ത് അഭ്യർത്ഥിക്കുന്നു. ബ്രഹ്മാവ് ആ സമയത്ത് ഭഗവാനെ അതായത് മഹാവിഷ്ണുവിൻ്റെ ഇരുചരണങ്ങളും നല്ലവണ്ണം ധ്യാനിച്ചു. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്നാസ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭോരംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്നാ സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭോരംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. കഷ്ടം പ്രജാ സൃജതി മയ്യവനിർനിമഗ്നാ സ്ഥാനം സരോജഭവ കൽപ്പയ തത്പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭോ അംബോരുഹാക്ഷ തവ പാദയുഗം വ്യചിന്തീത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.